Soumya. So welcome to Soumya's Vlogs. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്, വെജിറ്റേറിയൻ ധാബ സ്റ്റൈൽ പനീർ മസാല എങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. സോ ഈ ധാബയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം അത്രയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ് എല്ലാം. സോ അതേപോലെ തന്നെ അവർ ഈ ഇതിൽ മറ്റേ മസാല കറികളിലൊക്കെ ഒരു പ്രത്യേകതരം സ്റ്റൈലിലാണ് തക്കാളി സവാളയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നോർമൽ മസാലയ്ക്കൊക്കെ വേണ്ടി കട്ട് ചെയ്യുന്ന പോലത്തെ അല്ല. സോ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ഇൻക്ലൂഡ് ചെയ്യുന്നത് തക്കാളി സവാളയൊക്കെ. സോ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് ആ ഗ്രേവിക്കൊക്കെ മസാലയ്ക്കൊക്കെ കൂടുതൽ ടേസ്റ്റും കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതേപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് റെസിപ്പിയിലേക്ക് കടക്കാം. ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണൂ, എന്നാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി മനസ്സിലാവുള്ളൂ. വേഗം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇൻഗ്രീഡിയൻസ് വല്ലതും മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ റെസിപ്പി ശരിയാവില്ല. അപ്പോൾ ഫുൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ധാബ സ്റ്റൈൽ പനീർ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് 200 ഗ്രാം പനീറാണ്, 200 ഗ്രാംസ് പനീർ. സോ ആദ്യം ഈ പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്യണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യം ഞാനിടുന്ന ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ടിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി അതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. ഒരു പാൻ വെച്ചിട്ടുണ്ട് ഞാൻ. അതിൽ ഇത്തിരി എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഹോൾ സ്പൈസസ്, ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും ഇടുക. ജീരകവും ഹോൾ സ്പൈസസ് എല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 സവാള, അത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത സവാളയാണ്, 2 സവാള അതിലേക്ക് ഇടുക. ഇത് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റണം. നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല പൊടിയായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം. സോ ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരണം, ഒന്ന് വഴറ്റാം. സവാള ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. സോ സവാള ഒന്ന് പെട്ടെന്നൊന്ന് വഴഞ്ഞ് കിട്ടാൻ കുറച്ച് ഉപ്പ് ഇടാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള ഒന്നൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഇപ്പോൾ നന്നായിട്ട് പച്ചമണമെല്ലാം പോയി നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളകിൻ്റെ പൊടി, പിന്നെ 1 ടീസ്പൂൺ കസൂരി മേത്തി, അതായത് ഉണങ്ങിയ മേത്തി ചീരയുടെ ഇല, എന്നിട്ട് ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റാം.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. ആ പൊടികളുടെ ആ പച്ചമണമെല്ലാം ഒന്ന് പോകണം. സോ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സ്പൂൺ കടലമാവ് ഇതിലേക്ക്, കടലമാവിൻ്റെ പൊടി അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് വെറും ഒരു തിക്കനിങ് ഏജൻറ്റ് മാത്രമായിട്ടാണ്, ആ ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കടലമാവ് യൂസ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ വെറും ഒരു തിക്കനിങ് ഏജൻറ്റായിട്ടാണ് കടലമാവ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇതിലേക്ക് ഇടുകയാണ്. പിന്നെ ഒരു 2 പുതിനയുടെ ഇല ഇല്ലെങ്കിൽ ആ സ്റ്റെപ്പ് അത് ഇടണ്ട. ഞാനൊരു 2 പുതിനയുടെ ഇല ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തത് അതും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്ത് എടുത്തതാണ്. അത് ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്നെങ്കിൽ തക്കാളി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നല്ലൊരു കൂടുതൽ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കാം. ഒരു 3 to 4 മിനിറ്റ് നേരം ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കാവണം. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 to 4 മിനിറ്റ് നേരം ഈ തക്കാളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. തക്കാളി ഒന്ന് ഒരു 3 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കും. ആ തക്കാളി ഒന്ന് ആവുന്ന ആ ടൈമിൽ നമ്മൾ ഓൾറെഡി ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച പനീർ ഒരു തവ അല്ലെങ്കിൽ ഒരു കടായിലിട്ടിട്ട് ഒരു 1 മിനിറ്റ് നേരം ഒന്ന് സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അത് ആ മസാലകളെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല ഇതിലേക്കൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഒരു 1 മിനിറ്റ് നേരം മതി. കാരണം പനീർ ഓവർ കുക്കാവാൻ പാടില്ല. ഓവർ കുക്കായി കഴിഞ്ഞാൽ അത് കുറച്ച് ഹാർഡാവും, റബ്ബർ പോലെ ആവും. സോ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. സോ 1 മിനിറ്റ് മതി. എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാവും. 3 മിനിറ്റ് ആയതൊന്ന് തുറന്ന് നോക്കാം. തക്കാളി ഇതെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചെറുതായിട്ട് ഇത് എണ്ണയും തെളിഞ്ഞ് വരുന്നുണ്ട്. സോ ഇനി നമ്മൾ അടുത്ത സ്റ്റേജായിട്ട് ഈ പനീർ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് ഇതിലേക്ക് ഇടുക. ഒരു മിനിറ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അടുത്ത ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കണം. സോ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അധികം നേരം വേണ്ട, ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. സോ ഈ ഒരു സ്റ്റേജിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ഓൾറെഡി പനീർ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. സോ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആവശ്യത്തിന് എക്സ്ട്രാ ഉപ്പിടാം. സോ ഇതൊന്ന് ഇനി മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്കാവട്ടെ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതെ, നല്ല പെർഫെക്റ്റ് ധാബ സ്റ്റൈൽ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പനീർ മസാല. സോ ഇതിൽ ഈ പനീർ നോക്കിക്കഴിഞ്ഞാൽ ഞാനത് ചെറുതായിട്ടൊന്ന്
കട്ട് ചെയ്യാം. സോ ഈ പനീർ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് കണ്ടില്ലേ, പനീർ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോ ഇത് അധികം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. സോ ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ധാബ സ്റ്റൈൽ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് വളരെ വാല്യുബിൾ ആണ്. സോ ഇത് കഴിച്ചിട്ട്, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.